ഹായ് ഫ്രണ്ട്സ്, ജാസി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് തിരക്ക് കാരണം കേട്ടോ വീഡിയോ ലേറ്റ് ആയത്. ഇന്ന് ഞാനൊരു ചിക്കൻ്റെ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുള്ളിക്കാരൻ്റെ പേരെന്താണെന്ന് അറിയണ്ടേ? ചിക്കൻ കാലിമിർച്ചി. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ കിച്ചണിലോട്ട് പോയാലോ? ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില, തക്കാളി, കുരുമുളക് പൊടി ഇവ ചേർത്ത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഞാനിതിവിടെ നന്നായി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് അരമണിക്കൂർ കുതിർത്ത് വെച്ച വെളുത്ത കസുകസും ചെറുതായി അരിഞ്ഞ സവാളയും ചേർത്ത് വേവിച്ചെടുക്കണം. ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം നന്നായി വറ്റിച്ചെടുക്കണം. ചൂടാറിയതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി പേസ്റ്റാക്കി എടുക്കണം. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഒരു ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഗരം മസാലയും ചേർത്ത് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ ഇതിവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നന്നായി മൂത്ത എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് വഴറ്റി കൊടുക്കണം. മസാല ഒക്കെ നന്നായി മൂത്ത് വരണം. ഇനി ഇതിലേക്ക് കഴുകി വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചിക്കൻ വേവാനുള്ള വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ കറക്റ്റ് ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വേവിക്കാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിവിടെ വെള്ളമൊക്കെ വറ്റി ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത ഓണിയൻ, കാഷ്യൂനട്ട് പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് 5 മിനിറ്റ് നേരം നന്നായി തിളപ്പിച്ചെടുക്കണം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. 3 പച്ചമുളകും കുറച്ച് ഗരം മസാലയും ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മല്ലിച്ചപ്പ്, തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ മസാല മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ വറ്റി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കാലിമിർച്ചി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഫീഡ്ബാക്കായിട്ട് എന്നെ അറിയിക്കണം. ഏവം പുലിയാണ് കേട്ടോ. ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.